നമസ്കാരം. അപ്പോൾ ഇന്ന് നമ്മൾ വന്നിരിക്കുന്നത് ഒരു അടിപൊളി റാസ്ബെറി ആപ്പിൾ മൂസ് കേക്കിൻ്റെ റെസിപ്പി ആയിട്ടാണ് കേട്ടോ. വളരെ ടേസ്റ്റിയും അതുപോലെ തന്നെ കാണാനും കഴിക്കാനും ഒക്കെ ഒരുപാട് രസമായിട്ടുള്ള ഒരു അടിപൊളി മൂസ് കേക്കാണ് ഇന്ന് നമ്മൾ തയ്യാറാക്കുന്നത്. അപ്പോൾ നമ്മൾ എങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്ന് നോക്കാം. ആദ്യം തന്നെയാണെങ്കിൽ നമ്മളൊരു ബൗളിലേക്ക് നല്ല തിളച്ച വെള്ളമാണ് ഒഴിച്ചു കൊടുക്കുന്നത്. നമ്മൾ ആദ്യം തന്നെ ജെല്ലിയാണ് കേട്ടോ ഉണ്ടാക്കുന്നത്. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് നമ്മൾ ഈ ഒരു തിളച്ച വെള്ളം ഒഴിക്കുന്നത്. ഏകദേശം 2 കപ്പ് വെള്ളം ചൂടാക്കിയെടുത്തതാണ്. അതിലേക്ക് ഞാനൊരു പാക്കറ്റ് ജെല്ലി ക്രിസ്റ്റൽസ്, അതായത് റാസ്ബെറി ഫ്ലേവറിൻ്റെ ജെല്ലി ക്രിസ്റ്റൽസാണ് ചേർത്ത് കൊടുക്കുന്നത്. ബുഷിൻ്റെ ആണ് കേട്ടോ വാങ്ങിയത്. അപ്പോൾ ഇത് നമുക്കാണെങ്കിൽ ആ ചൂടുവെള്ളത്തിലേക്ക് നമുക്ക് ആ ഒരു ക്രിസ്റ്റൽ പൗഡർ ഇട്ട് കൊടുക്കാം. ഓരോ പാക്കറ്റ് വാങ്ങിക്കുമ്പോഴേ അതിൻ്റെ ബാക്കിൽ എന്താ അതിൻ്റെ ഇൻസ്ട്രക്ഷൻ കാണും കേട്ടോ. അതനുസരിച്ച് ജെല്ലി തയ്യാറാക്കി എടുത്താൽ മതി. ഇപ്പോൾ ഏകദേശം ഇതൊരു 500 ml വെള്ളമുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് നന്നായിട്ട് ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ആ ജെല്ലി ക്രിസ്റ്റൽസ് നന്നായിട്ട് തന്നെ ആ വാട്ടറിൽ ഡിസോൾവ് ആയി വരുന്ന രീതിയിൽ നമുക്ക് നന്നായിട്ട് അതൊന്ന് മിക്സ് ചെയ്തെടുക്കാം. നമ്മൾ നേരത്തെ എടുത്ത് വെച്ച ആ ഒരു ആപ്പിൾ ഉണ്ടല്ലോ, അത് ചെറുതായിട്ട് അരിഞ്ഞ് ഞാൻ 3 ബൗളിലായിട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കതിലേക്ക് നമ്മൾ നേരത്തെ എടുത്ത് വെച്ചിട്ടുള്ള ആ ഒരു ജെല്ലിയുടെ ആ ഒരു മിക്സ് ചേർത്ത് കൊടുക്കാം. ആ ഒരു ആപ്പിള് മുങ്ങിക്കിടക്കുന്ന രീതിയിൽ വേണം നമുക്ക് ആ ഒരു മിക്സ് ചേർത്ത് കൊടുക്കാനായിട്ട്. വളരെ ടേസ്റ്റി ആയിട്ടുള്ള റെസിപ്പിയാണ് കേട്ടോ. ഇപ്പം നമ്മുടെ വീട്ടിൽ പെട്ടെന്ന് ഗസ്റ്റുകളൊക്കെ വരികയാണെങ്കിൽ, അല്ലെങ്കിൽ നമ്മൾ എന്തെങ്കിലും ഫംഗ്ഷനൊക്കെ വെക്കുകയാണെങ്കിൽ തയ്യാറാക്കി കൊടുക്കാൻ പറ്റിയിട്ടുള്ള ഒരു അടിപൊളി മൂസ് കേക്കിൻ്റെ റെസിപ്പിയാണ്. അപ്പോൾ നമ്മളെടുത്ത ആ ഒരു ജെല്ലോ മിക്സിൻ്റെ ഹാഫ് നമ്മൾ ഇതുപോലെ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ബാക്കി നമുക്കൊന്ന് സെറ്റാക്കി എടുക്കാം. ഒരു ഏകദേശം 2 മണിക്കൂർ ഫ്രിഡ്ജിൽ വെക്കണം കേട്ടോ. അടുത്തായിട്ട് നമ്മളൊരു 1/2 കപ്പ് വിപ്പിംഗ് ക്രീം ഒന്ന് വിപ്പ് ചെയ്തെടുക്കുകയാണ്. നമ്മൾ കേക്കിനൊക്കെ എടുക്കുന്ന അത്രയൊന്ന് സ്റ്റിഫ് ആവണ്ട കേട്ടോ. നമ്മൾ സാധാരണ ഐസ്ക്രീമൊക്കെ ഉണ്ടാക്കാൻ എടുക്കത്തില്ല, ആ ഒരു കൺസിസ്റ്റൻസിയിൽ എടുത്താൽ മതി. കണ്ടില്ലേ, അപ്പോൾ ഈ ഒരു കൺസിസ്റ്റൻസിയിൽ വേണം നമുക്ക് ഈ ഒരു ക്രീം വിപ്പ് ചെയ്തെടുക്കാനായിട്ട്. ഇനി നമുക്ക് ആ വന്ന ബാക്കി വന്ന ഒരു ജെല്ലോ മിക്സ് ഉണ്ടല്ലോ, ജെല്ലി ഉണ്ടല്ലോ, അത് നമുക്ക് ചേർത്തിട്ട് നന്നായിട്ട് ആ ക്രീമുമായിട്ടൊന്ന് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കാം. ആ ജെല്ലി നന്നായിട്ട് അലിഞ്ഞ് ആ ക്രീമുമായിട്ട് ചേർന്നു കേട്ടോ. നല്ലൊരു അടിപൊളി റെസിപ്പിയാണ് കേട്ടോ. അപ്പോൾ നമ്മളാണെങ്കിൽ നന്നായിട്ട് അതൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുകയാണ്. ഇനി നമ്മൾ നേരത്തെ തയ്യാറാക്കി വെച്ച ആ ആപ്പിളും ജെല്ലിയും കൂടെ ഉള്ള ഒരു മിക്സ് ഉണ്ടല്ലോ, അത് നല്ല എന്താണ് സെറ്റായി വന്നിട്ടുണ്ട്. ഇനി നമുക്കതിലേക്ക് നമ്മൾ ഇപ്പോൾ തയ്യാറാക്കിയ ഒരു ക്രീം മിക്സ് ചേർത്ത് കൊടുക്കാം. കണ്ടില്ലേ, ഇതുപോലെ ഫുള്ളായിട്ട് നമുക്കതൊന്ന് ഫില്ലാക്കി എടുക്കാം. വേണമെങ്കിൽ നമുക്ക് ഒറ്റ ബൗളിലായിട്ട്, അതായത് ഒരു വലിയ ബൗളെടുക്കുകയാണെങ്കിൽ അത് നമുക്ക് ഒറ്റ രീതിയിൽ, അതായത് ഒന്നായിട്ട് നമുക്ക് തയ്യാറാക്കി എടുക്കാൻ പറ്റും. പിന്നെ ഞാൻ ഒരു ഫോട്ടോയ്ക്കൊക്കെ ഒരു നല്ലൊരു എഫക്റ്റിന് വേണ്ടിയിട്ട് ഇതുപോലെ കുഞ്ഞായിട്ട് 3 എണ്ണം ചെയ്തെടുത്തേ ഉള്ളൂ. കണ്ടില്ലേ, മറ്റേതാകുമ്പോൾ നമുക്കിങ്ങനെ കട്ട് ചെയ്തൊക്കെ എടുക്കാൻ പറ്റും കേട്ടോ. ഇതുപോലെ മുഴുവനായിട്ടും നമുക്ക് അതൊന്ന് ഫില്ലാക്കി എടുക്കാം. അതിനുശേഷം നമുക്കിതൊന്ന് ഫ്രിഡ്ജിലേക്ക് മാറ്റാം. ഫ്രീസറിൽ വെക്കേണ്ട ആവശ്യമില്ല കേട്ടോ. ഏകദേശം ഒരു 4 മണിക്കൂറിന് ശേഷം അതൊന്ന് നല്ലപോലെ സെറ്റായി കിട്ടും. ഇതുപോലെ നമുക്കാണെങ്കിൽ അതിൻ്റെ സൈഡൊക്കെ ഒന്ന് ഒരു സ്പൂണോ അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു എന്താ പറയുക, ഒരു നൈഫോ എന്തെങ്കിലും വെച്ചിട്ട് നമുക്ക് ഒന്ന് വിടുവീച്ചെടുത്തതിന് ശേഷം നമുക്കത് പ്ലേറ്റിലേക്ക് ഡീമോൾഡ് ചെയ്തെടുക്കാം. കണ്ടില്ലേ, കാണുന്ന നല്ല ഭംഗിയാണ് കേട്ടോ. കഴിക്കാനും നല്ല സൂപ്പറാണ്. ആ ഫ്രൂട്ടും അതുപോലെ തന്നെ ആ ഒരു ജെല്ലിയും ആ ഒരു ക്രീമും ഒക്കെ ആയിട്ട് കഴിക്കാനായിട്ട് നല്ല ടേസ്റ്റ് തന്നെയാണ്. പെട്ടെന്ന് വരുന്ന നമ്മുടെ ഗസ്റ്റുകളിലേക്ക് നമുക്ക് നല്ല പോലെ എന്താ പറയുക, ഞെട്ടിക്കാൻ പറ്റിയിട്ടുള്ള ഒരു അടിപൊളി റെസിപ്പി തന്നെയാണ്. കണ്ടില്ലേ, ഇത് കഴിക്കാൻ അടിപൊളിയാണ് കേട്ടോ. നല്ല സോഫ്റ്റാണ് ആ ഒരു എന്താണ് ക്രീമും എല്ലാം ആയിട്ട് നല്ലൊരു ടേസ്റ്റാണ് കഴിക്കാനായിട്ട്. അപ്പോൾ റെസിപ്പി ഇഷ്ടപ്പെട്ടുണ്ടെങ്കിൽ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. അതോടൊപ്പം തന്നെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. താങ്ക് യു ഫോർ വാച്ചിങ്.